നമസ്കാരം. സിമ്പിൾ ടോക്ക് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പൊട്ടിത്തെറിച്ച ഒരു അഗ്നിപർവ്വതത്തെക്കുറിച്ചാണ്. 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പൊട്ടിത്തെറിച്ച് കിലോയ അഗ്നിപർവ്വതം. ലാവാ പ്രവാഹത്തെ തുടർന്ന് ഹവായിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പ്രാദേശിക സർക്കാർ. 2 മാസത്തിനിടെ 2ാം തവണയാണ് ഈ പർവ്വതം പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതമായ കിലോയ അമേരിക്കയിലെ ഹവായി എന്ന സ്റ്റേറ്റിലെ തെക്ക് കിഴക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. പൊട്ടിത്തെറിയെ തുടർന്ന് യുഎസിലെ ഹവായിൽ വീണ്ടും ലാവാ പ്രവാഹം ആരംഭിച്ചിരിക്കുകയാണ്. പ്രദേശവാസികൾ ജാഗ്രതരായിരിക്കുകയും സർക്കാർ കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ടെന്നുമാണ് അവിടെ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ വർഷം 3ാം തവണയാണ് കിലോയ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. 2023 ജനുവരിയിലും ജൂണിലുമായിരുന്നു മറ്റ് സ്ഫോടനങ്ങൾ നടന്നത്. ഇതിന് പിന്നാലെയാണ് സെപ്റ്റംബർ 10, 2023 ഞായറാഴ്ചയോടെ വീണ്ടും പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്. ലാവാ പ്രവാഹം അതിരൂക്ഷമായതിനാൽ അന്തരീക്ഷത്തിൽ നിറഞ്ഞ പുകയും മറ്റു വാതകങ്ങളും കടുത്ത ശ്വാസതടസ്സത്തിന് കാരണമാകുമെന്നും ജനങ്ങൾ മുൻകരുതലുകൾ എടുക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആ പ്രദേശത്തെ 5 വലിയ അഗ്നിപർവ്വതങ്ങളിലൊന്നാണ് കിലോയ. 1983 മുതൽ മുടങ്ങാതെ ലാവ ഒഴുകുന്നുണ്ടിവിടെ. ഏകദേശം 6 ലക്ഷം വർഷം പ്രായം കണക്കാക്കപ്പെടുന്ന ഈ അഗ്നിപർവ്വതത്തിന് 4000 അടി ഉയരമുണ്ട്. 2018 മെയ് ആദ്യവാരം വൻ നാശനഷ്ടമുണ്ടാക്കി കിലോയ അന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് 700 വീടുകളും ടൂറിസം കേന്ദ്രങ്ങളും റോഡുകളും പൂർണ്ണമായും നശിച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് 1990 നടന്ന സ്ഫോടനത്തെ തുടർന്നുണ്ടായ ലാവാ പ്രവാഹത്തിൽ കാലപ്പാന എന്ന പട്ടണത്തെ ഇത് നാമാവശേഷമാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള തദ്ദേശീയരായ ജനങ്ങളുടെ വിശ്വാസപ്രകാരം അഗ്നിപർവ്വതങ്ങളുടെ ദേവതയായ പെയിലെയുടെ ഇരിപ്പിടമാണ് ഈ കിലോയ അഗ്നിപർവ്വതം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് തുടർന്നും വീഡിയോ ലഭിക്കാൻ നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്ത് വെക്കുക. താങ്ക് യു.